ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ബീവീസ് കിച്ചൻ്റെ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മയോണൈസ് അഥവാ വൈറ്റ് സോസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1 ടീസ്പൂൺ തൈര്, 2 മുട്ട, 5 അല്ലി വെളുത്തുള്ളി, 1 പിഞ്ച് ഉപ്പ്, 1/2 ടീസ്പൂൺ വിനാഗർ, 100 ഗ്രാം സൺഫ്ലവർ ഓയിൽ. ഇനി നമുക്ക് മിക്സിയുടെ 2ാം ജാർ എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ടയും പൊട്ടിച്ച് വയ്ക്കാം. മുട്ടയുടെ മഞ്ഞ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. ഞാനിവിടെ 2 കൂടി ഉൾപ്പെടെയുള്ളതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കുകയാണെങ്കിൽ കുറച്ച് വൈറ്റ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് 5 അല്ലി വെളുത്തുള്ളി ഇടാം. 1 ടീസ്പൂൺ തൈരും ഒഴിക്കാം. ഒരു പിഞ്ച് ഉപ്പും ഇടാം. അതുപോലെ 1/2 ടീസ്പൂൺ വിനാഗറും ഒഴിക്കാം. ഇനി നമുക്ക് മിക്സി അടച്ചു വെച്ച് 3 സെക്കൻഡ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് മിക്സിയുടെ ജാറ് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല ഗ്രേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 100 ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും മിക്സിയുടെ അടുപ്പടിച്ച് 5 സെക്കൻഡ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മിക്സി തുറക്കാവുന്നതാണ്. എൻ്റേതാ നല്ല ടൈറ്റൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. നിങ്ങളുടെ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അഥവാ ടൈറ്റ് കുറവാണെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വീണ്ടും ഗ്രേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതാ ടൈറ്റ് നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. കുബൂസിൻ്റെ കൂടെ ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി സോസാണിത്. എല്ലാവരും ട്രൈ ചെയ്യുന്നു വിചാരിക്കുന്നു. ഇതാ കണ്ടില്ലേ, അടിപൊളി സോസ് ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ബീവീസ് കിച്ചൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.